അസ്സലാമു അലൈക്കും. ഇന്ന് ഉമ്മാക്ക് വേണ്ടി ഒരു പാട്ട്. എൻ്റെ അമ്മ മരിച്ചിട്ട് റബീഉൽ അവ്വൽ മാസത്തിലേക്ക് 3 കൊല്ലം കഴിഞ്ഞു. അപ്പോൾ ഈ പാട്ട് കേൾക്കുമ്പോഴൊക്കെ ഉമ്മാനെ ഓർമ്മ വരും. ഈ പാട്ട് മാത്രമല്ല, ഉമ്മാമാരെ പറ്റിയുള്ള ഏതൊരു പാട്ട് കേട്ടാലും ഉമ്മാനെ ഓർമ്മ വരും. അപ്പോൾ ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഉമ്മാൻ്റെ വില അറിയില്ല എന്ന് പല കാരണന്മാരും മറ്റുള്ളവരും പറയുമ്പോൾ നമുക്കത് അത്ര ഒരു ഇത് തോന്നൂല. പക്ഷേ ഉമ്മ മരിച്ച് കഴിയുമ്പോൾ നമ്മൾ ആ വാക്കുകളൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. അപ്പം ഉമ്മ ഹയാത്തിലുള്ളവരെല്ലാം ഉമ്മമാരെ സ്നേഹിക്കുക, അമ്മമാരെ സ്നേഹിക്കുക. ഇനി എൻ്റെ ഉമ്മാക്ക് ദുആ ചെയ്യാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. അത് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മ ജീവിച്ചിരിപ്പുള്ളവരെല്ലാം ഉമ്മമാരെ സ്നേഹിക്കുക. അപ്പോൾ അമ്മമാരെ ഓർത്തുകൊണ്ട് ഞാനൊരു പാട്ട് പാടുന്നു. പക്ഷേ ഈ പാട്ടിൻ്റെ ട്യൂണ് ഞാൻ എൻ്റേതായ ഒരു ശൈലിയിലാണ് പാടുന്നത് കേട്ടോ. ഇതിൻ്റെ ശരിയായ ട്യൂണിലല്ല ഞാൻ പാടുന്നത്. അപ്പം ഞാനായിട്ടൊരു ട്യൂൺ ഉണ്ടാക്കിയതല്ല. എനിക്ക് ഏത് പാട്ടിൻ്റെയൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ പാടിയപ്പോൾ എനിക്ക് മറിച്ചൊരു ട്യൂണിലാണ് പാടിയപ്പോൾ അത് ശരിയായി. അപ്പോൾ ആ ട്യൂണിൽ പാടുകയാണ്. കനിവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർക്കമ നിൻ്റെ പൊന്നുമ്മ, ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. കനിവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർക്കമ നിൻ്റെ പൊന്നുമ്മ, ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലം ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. ഉമ്മ ഇല്ല അതിനോളം ഉലകിലൊരു നന്മ. കനിവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർക്കമ നിൻ്റെ പൊന്നുമ്മ, ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. പാതിരാവിൽ ഉറങ്ങാതെ എനിക്കായി കൂട്ടിരുന്ന ആ ഹൃദയം ഇന്നാറടി മണ്ണിലാണല്ലാ. ആപ്പു മുഖം മനസ്സിൽ തെളിയുമ്പോൾ നോവുന്നല്ലാ. കനിവിൻ്റെ കരളായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർക്കമ നിൻ്റെ പൊന്നുമ്മ, ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. കാൽപാദം സുബർക്കമേ നബിയോരും അരുളിയ പരിശുദ്ധ ജന്മമാണി നിൻ്റെ പൊന്നുമ്മ, രാപ്പകലെനിക്കായി കൂട്ടിരുന്ന സഹനക്കടലാ. കനിവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർഗമാണെൻ്റെ പൊന്നുമ്മ, ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ.